പംകിന് വേണ്ടിയിട്ടുള്ള പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. പംകിൻ ചെറുതായിട്ട് അരിയുക, കുക്കറിലിട്ട് വേവിക്കണം. പിയണിക്ക എരിശ്ശേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പിയണിക്ക ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്, പയറുണ്ട്, മഞ്ഞളുണ്ട്, ഉപ്പുണ്ട്, കുറച്ച് കുരുമുളക് ഇട്ട് വേവിച്ച പയറും പിയണിക്കയും പേസ്റ്റ് പോലെ ആക്കാം. പംകിൻ വേവിക്കാനായിട്ട് ഞാൻ കുക്കറിൽ വെച്ചിട്ടുണ്ട്. തേങ്ങ, ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിയണിക്കയ്ക്ക് നല്ലോണം അരയണം, നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. പിയണിക്കയിൽ അരച്ച് വെച്ച അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കണം, ഉപ്പിട്ടിട്ടില്ല. എരിശ്ശേരിക്ക് വേണ്ടിയിട്ടാണ്. പിയണിക്ക എരിശ്ശേരി റെഡിയായിരിക്കുന്നു.